ഞാവൽപ്പഴം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങളുടെ ഓഫീസിൻ്റെ താഴെയാണ് ഞാവൽപ്പഴം. അപ്പം ഒന്ന് നോക്കാതെ നമ്മുടെ കുറേ സപ്പോർട്ട് ഞാവൽപ്പഴം ഉണ്ട്. அவர் 300 ரூபாய்க்கு எடுத்துட்டு போய் நானூறு அவங்க 2 முன்னாடி வாங்கும் பாரு. இப்போ 400 நான் மேடிக்கிறேன். இப்போ കാണുവാണ് പൈസ വാങ്ങില്ല. നമ്മൾ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വേണ്ട ഞാവൽപ്പഴം വാങ്ങിക്കുകയാണ്. മധുരമുണ്ടോ ചേച്ചി ഇത്? അല്ല ആ 150 ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ നമ്മള് വഴിയിലൊക്കെ വീട് പോകുന്ന സാധനമാണ്. ഇതിന്റെ വില കണ്ടോ? സത്യ ഇതിന്റെ വില ഉണ്ടോ? ചേർത്ത് തേക്കുന്നതാണ്. പക്ഷെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. அது நல்லா இருக்கு. சரிடா அது கேரளா பால் பட்டிருக்கு. ഒരിലായ பேருக்கு ஒன்னேகால் நூறு. അപ്പോൾ ഇതാ ഞാൻ ഞാവൽപ്പഴമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഏരിയയിലൊക്കെ ധാരാളം നമ്മൾ നല്ല ചവിട്ടിക്കളയുന്ന സാധനമായത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇപ്പോഴത്തെ വില അറിയാമോ? 250 ഗ്രാമിന് 100 രൂപയാണ് ഇതിൻ്റെ വില. ഞാൻ എന്തായാലും കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങിക്കാതിരിക്കാൻ തോന്നുന്നില്ലല്ലോ, നമ്മളൊക്കെ പണ്ട് കഴിച്ചിട്ടുള്ളതല്ലേ. ഞാൻ ആ ഉപ്പിലിട്ട് കുറച്ച് നെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഉപ്പ് വെള്ളവും ആ എരിവും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങളത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ടേ. ഇതുണ്ടോ, ഇനി ഒന്ന് കഴിച്ചു നോക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടുമല്ലോ. നമ്മുടെ ഉപ്പിലിട്ട നെല്ലിക്കായുടെ ടേസ്റ്റും പിന്നെ ഒരു മധുരവും ഒരു പുളിയൊക്കെ ആയിട്ട് ഞാവൽപ്പഴത്തിനൊരു വേറൊരു ലെവൽ ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നത് ഞങ്ങളൊക്കെ പോയി വാങ്ങിക്കുന്നതാണ്. അപ്പം കുറേ ദിവസം മുമ്പ് കൊണ്ടുവന്നായിരുന്നു. അന്ന് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇത് കൊണ്ടുവന്ന് വെക്കും, കുറച്ച് കഴിയുമ്പം പെട്ടെന്ന് തന്നെ അങ്ങ് തീരും. പെട്ടെന്ന് ആളുകൾ വന്ന് അങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരുപാടൊന്നും കൊണ്ടുവരത്തില്ല. അപ്പം നമ്മൾ കണ്ടില്ല, അത്രയും സാധനമേ കൊണ്ടുവരത്തുള്ളൂ. അത് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ എല്ലാവരും ഇതങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇതിനി ബാക്കി നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാനുള്ളതാണ്. ഇനി ഞങ്ങളെല്ലാം കഴിക്കട്ടെ. ഓക്കെ.